നമ്മുടെ നാട്ടിലെ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോയിട്ടുള്ള വാഹന ഉടമകൾ ഉത്തരം പറയണം. നിങ്ങൾ പെട്രോൾ അടിക്കാൻ പോയ ഏതെങ്കിലും പെട്രോൾ പമ്പിൽ നിന്ന് നിങ്ങൾക്ക് ഫിൽട്ടർ പേപ്പർ എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്തിനാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇനി പറയുന്ന കാര്യങ്ങൾ. ചില പെട്രോൾ പമ്പുകളിൽ നിന്ന് ഇന്ധനം നിറച്ചാൽ മൈലേജ് കുറയും, അല്ലെങ്കിൽ അളവ് കുറവാണ് എന്ന് തോന്നാറുണ്ട്. മായം കലർന്ന ഇന്ധനമാണ് നൽകുന്നത് എന്നും ചിലപ്പോൾ തോന്നാറുണ്ട്. എങ്കിൽ ആ തോന്നൽ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ അതെല്ലാ പെട്രോൾ പമ്പുകളിലുമുണ്ട്. വിവിധ ഓയിൽ കമ്പനികളുടെയും സർക്കാരിന്റെയും നിയമങ്ങൾ പ്രകാരം മായം അളവ് എന്നിവ കണക്കാക്കാനുള്ള ഉപകരണങ്ങൾ എല്ലാ പമ്പുകളിലും നിർബന്ധമാണ്. നമ്മളിൽ എത്ര പേർ അത് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ അവകാശം എത്ര പേർ വിനിയോഗിച്ചിട്ടുണ്ട്? പമ്പുകളിൽ നിന്ന് ഇന്ധനം നിറയ്ക്കുന്നതിനോടൊപ്പം കിട്ടുന്ന ഇന്ധനം മായം കലരാത്തതാണോ എന്നും പരിശോധിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ഏതൊരു സാധനം വാങ്ങുമ്പോഴും നാം അതിൻ്റെ ക്വാളിറ്റി അഥവാ ഗുണമേന്മ പരിശോധിക്കാറുണ്ട്. ഗുണമേന്മ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമേ നാം അത് വാങ്ങാറുള്ളൂ. അത് ഭക്ഷണ സാധനങ്ങളായിക്കോട്ടെ, ഫർണിച്ചർ ആയിക്കോട്ടെ, എന്നാൽ നമ്മൾ വാഹനത്തിൽ ഉപയോഗിക്കുന്ന പെട്രോളോ? വാങ്ങുന്നതിന് മുൻപ് നമ്മൾ ആരെങ്കിലും പെട്രോളിൻ്റെ ഗുണമേന്മ പരിശോധിക്കാറുണ്ടോ? ഗുണമേന്മയില്ലാത്ത പെട്രോളുകൾ ഉപഭോക്താക്കൾക്ക് നൽകിയ നിരവധി പമ്പുകൾക്കെതിരെയാണ് ഈ നിയമ നടപടി ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നപ്പോഴാണ് പെട്രോളിലും നല്ലതും അല്ലാത്തതും ഉണ്ട് എന്നൊരു തിരിച്ചറിവ് നമ്മിൽ പലർക്കും ഉണ്ടായത്. അങ്ങനെയെങ്കിൽ എങ്ങനെ നമ്മൾ പെട്രോളിൻ്റെ ഗുണമേന്മ പരിശോധിക്കും? 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം എല്ലാ പെട്രോൾ പമ്പുകളിലും ഇന്ധനത്തിന്റെ ഗുണമേന്മ പരിശോധിക്കുന്നതിനായുള്ള ഫിൽട്ടർ പേപ്പർ ഉണ്ടായിരിക്കണം. ഇന്ധനം വാങ്ങാൻ വരുന്ന എല്ലാ ഉടമകൾക്കും ഈ പേപ്പർ വിതരണം ചെയ്തിരിക്കണം എന്നത് മാൻഡേറ്ററി ആണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ പെട്രോൾ പമ്പുകൾ ഈ ഫിൽട്ടർ പേപ്പർ വിതരണം ചെയ്യാറില്ല. ഉപഭോക്താക്കൾ ആ കടുത്ത് ഇതിനെക്കുറിച്ച് അവരോട് ചോദിക്കാറുമില്ല. ഈ ഫിൽട്ടർ പേപ്പർ ഉപയോഗിച്ചാണ് പെട്രോൾ ഗുണമേന്മ ഉള്ളതാണോ എന്ന് പരിശോധിക്കുക. വഞ്ചിതരാകാതിരിക്കാൻ ഇനി പെട്രോൾ പമ്പുകളിൽ ഇന്ധനം അടിക്കാൻ പോകുമ്പോൾ ജീവനക്കാരോട് ഫിൽട്ടർ പേപ്പർ ചോദിക്കാം. ശേഷം ഇതിലേക്ക് എണ്ണ ഒറ്റിച്ച് പരിശോധിക്കുക. സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഉപഭോക്താക്കൾക്ക് ഈ പരിശോധന പൂർത്തിയാക്കാം. അതുകൊണ്ട് തന്നെ തിരക്കിനിടയിലും ഈ പരിശോധന നടത്താം. ശുദ്ധമായ പെട്രോൾ ആണ് എങ്കിൽ ഫിൽട്ടർ പേപ്പർ പൂർണ്ണമായും വലിച്ചെടുക്കും. പെട്രോളിൽ കാണപ്പെടുന്ന ഓറഞ്ച് നിറത്തിന്റെ പാടോ കറയോ പേപ്പറിൽ കാണില്ല. എന്നാൽ ഗുണമേന്മയില്ലാത്ത വ്യാജ പെട്രോൾ ആണെങ്കിൽ പേപ്പറിൽ കറകൾ കാണാൻ സാധിക്കും. ഇങ്ങനെ കണ്ടാൽ അധികൃതർക്ക് പരാതി നൽകാം. പമ്പിന്റെ ഇന്ധന സംഭരണിയിലെ അളവളക്കാൻ ഉപയോഗിക്കുന്ന ഡിപ് റോഡിൽ പമ്പിലുള്ള വാട്ടർ പേസ്റ്റ് തേക്കുകയാണെങ്കിൽ വെള്ളം കലർന്നിട്ടുണ്ടോ എന്ന് നിഷ്പ്രയാസം കണ്ടെത്തുകയും ചെയ്യാം. ASTM എന്നാൽ അമേരിക്കൻ സൊസൈറ്റി ഓഫ് ടെസ്റ്റിംഗ് മെറ്റീരിയൽ. 5 മുതൽ 10 മിനിറ്റ് കൊണ്ട് നടത്താവുന്ന ഒരു ടെസ്റ്റാണ്. 500 ml ജാറിന്റെ മുക്കാൽ ഭാഗവും ഇന്ധനം നിറച്ച് തെർമോമീറ്ററും ഹൈഡ്രോമീറ്ററും ജാറിന്റെ ഭിത്തികളിൽ മുട്ടാതെ മുക്കി വെക്കുക. 5 മിനിറ്റുകൾക്ക് ശേഷം ലഭിക്കുന്ന ഡെൻസിറ്റിയും ടെമ്പറേച്ചറും കൺവേർഷൻ ചാർട്ടിന്റെ സഹായത്തോടെ പരിശോധിക്കുക. 15 ഡിഗ്രി സെന്റിഗ്രേഡിലേക്ക് മാറ്റുമ്പോൾ കിട്ടുന്ന ഡെൻസിറ്റിയുടെ കൃത്യത 0.003 വ്യത്യാസമുണ്ട് എങ്കിൽ മായം കലർന്നിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അർത്ഥം. ഈ പറഞ്ഞ ഉപകരണങ്ങളൊക്കെ പമ്പുകളിൽ വേണം എന്ന് നിർബന്ധമാണ്. ഇനി ഒരു സജഷൻ ബുക്ക് ഉണ്ട്. ആ ബുക്കിൽ പമ്പിനെ കുറിച്ച് നമുക്ക് എന്ത് പരാതി ഉണ്ടെങ്കിലും രേഖപ്പെടുത്താം. അതിൽ രേഖപ്പെടുത്തിയാൽ ഉടൻ തന്നെ പമ്പ് അധികാരികൾ ആ ആക്ഷേപത്തിന് മറുപടിയും ബുക്കിൽ രേഖപ്പെടുത്തണം എന്നാണ് നിയമം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരാതി വന്നത്, അവ പരിഹരിക്കാൻ നടപടിക്രമങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം, അങ്ങനെ എല്ലാ വിവരങ്ങളും ഇതിൽ രേഖപ്പെടുത്തണം. ഓയിൽ കമ്പനികൾ നടത്തുന്ന ക്വാളിറ്റി പരിശോധനയിൽ വളരെ ഗൗരവപൂർവ്വം കാണുന്ന ഒന്നാണ് സജഷൻ ബുക്ക്. ഈ ടെസ്റ്റുകളെല്ലാം തന്നെ നെഗറ്റീവ് ആണെങ്കിൽ ബുക്കിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല അതാത് കമ്പനികളെ അറിയിക്കുക വേണം. അപ്പോൾ ഇനി പെട്രോൾ പമ്പിൽ പോയി വെറുതെ പെട്രോൾ അടിച്ച് പോരാതെ ഇത്തരം കാര്യങ്ങളൊക്കെ കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. സമയമില്ല എന്ന് പറയരുത്. കാരണം ചിലപ്പോഴെങ്കിലും നമ്മൾ ചിലരെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു പരിശോധന നടത്തിയാൽ എല്ലാ കാര്യത്തിലും ഒരു കൃത്യത വരും. ന്യൂസ് ഡെസ്ക്, കർമാനസ്.